ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ബീഫ് റോസ്റ്റ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ പകുതി കഷ്ണം ഇഞ്ചി, കാൽ കപ്പ് അളവിൽ വെളുത്തുള്ളി, അര കപ്പ് അളവിൽ കൊച്ചുള്ളി, ഒരു മീഡിയം സവാള, നാല് പച്ചമുളക്, ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. ഇത് ചതച്ചതിന് ശേഷം ഞാനിവിടെ ഒരു കിലോ അളവിലുള്ള ബീഫ് എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഞാനിവിടെ ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചതച്ച ഇതെല്ലാം കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മീറ്റ് മസാല പൗഡർ. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കണം. അതിനുശേഷം പകുതി നാരങ്ങയുടെ നീരൊഴിച്ച് കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിത് വേവിക്കുന്ന സമയത്ത് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് വേവുന്ന സമയത്ത് അതിൽ നിന്ന് വെള്ളം വരും. അതുകൊണ്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട. ഞാനിപ്പം പ്രഷർ കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. എന്നതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ, അതായത് നല്ലതുപോലെ ഒന്ന് വെന്ത് വരുന്ന പരുവത്തിൽ വേവിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതുപോലൊരു പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായതിനു ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് തന്നെ കാൽ കപ്പ് അളവിൽ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തന്നെ മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊന്ന് ഫ്രൈ ആയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ടര ടീസ്പൂണാണ്, ടേബിൾ സ്പൂൺ അല്ല, ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ ബീഫ് ഫ്രൈക്ക് നല്ല ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ സമയത്ത് ഉപ്പിൻ്റെ അളവ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിം വെച്ചിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഒരുപാടങ്ങ് ഡ്രൈ ആയ രീതിയിലല്ല ഞാൻ ഈ റോസ്റ്റ് തയ്യാറാക്കുന്നത്, ഒരല്പം ഗ്രേവി പരുവത്തിലാണ്. അതുകൊണ്ട് ഈ ഒരു രീതിയിലാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ വളരെയധികം സ്വാദുള്ള ഒരു റെസിപ്പിയാണിത്. തീർച്ചയായും നിങ്ങളിനി ബീഫ് തയ്യാറാക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കാം. അതിനുശേഷം നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ടേക്ക് കെയർ ആൻഡ് ബൈ ആൻഡ് താങ്ക് യു.